ദരിദ്രരെയും രോഗികളെയും ഒരമ്മയെപ്പോൾ ചേർത്തണച്ച് വിശുദ്ധിയുടെ പടവുകൾ നടന്നു കയറിയ എജീനായിലെ വിശുദ്ധ അത്തനാസിയായുടെ തിരുനാളാണിന്ന്. 8-ാം നൂറ്റാണ്ടിൽ ഗ്രീസിലെ എജീന എന്ന ദ്വീപിൽ ഒരു കുലീന കുടുംബത്തിൽ അത്തനാസിയ ജനിച്ചു. നികിതയും മരീനയുമാണ് മാതാപിതാക്കൾ. വലിയ ദയാലുക്കളായിരുന്നു അത്തനാസിയായുടെ മാതാപിതാക്കൾ. നന്നേ ചെറുപ്പത്തിൽ തന്നെ സന്യാസ ജീവിതത്തിന് വലിയ ആഗ്രഹമായിരുന്നു അത്തനാസിയായ്ക്ക്. 7 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരിക്കൽ അവൾ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെടുകയും ആ നക്ഷത്രം അവളുടെ ഹൃദയത്തിൽ വന്നിരുന്ന് പ്രകാശിക്കുകയും തുടർന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തതായി ജീവചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഇതോടെ സന്യാസ ജീവിതത്തിലേക്കുള്ള വിളി ദൃഢമായി. എങ്കിലും അവളുടെ മാതാപിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം 16-ാം വയസ്സിൽ അത്തനാസിയ ഒരു സൈനിക ഉദ്യോഗസ്ഥനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് 16-ാം ദിവസം അവളുടെ ഭർത്താവ് അറബികളുമായുള്ള ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. വിധവയായതോടെ സന്യാസിനിയാകാനുള്ള പഴയ മോഹം അവൾക്ക് വീണ്ടുമുണ്ടായി. എന്നാൽ വിധവകളാക്കപ്പെട്ട പെൺകുട്ടികളും കന്യകകളും വിവാഹം കഴിക്കണമെന്ന് ചക്രവർത്തി മൈക്കിൾ സ്റ്റാമിൽസ് രാജകൽപ്പന പുറപ്പെടുവിച്ചു. തുടർന്ന് അത്തനാസിയ 2-ാമതും വിവാഹിതയായി. ഇത്തവണ അത്തനാസിയായ്ക്ക് ഭർത്താവായി കിട്ടിയത് ഒരു വലിയ ഈശ്വരവിശ്വാസിയെയാണ്. അങ്ങനെ അവർ ഇരുവരും ചേർന്ന് അവരുടെ വീട്ടിൽ ബൈബിൾ ക്ലാസുകൾ ആരംഭിച്ചു. രോഗികളെയും ദരിദ്രരെയും അവർ വീട്ടിൽ കൊണ്ടുവന്ന് പരിചരിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത്തനാസിയായുടെ ഭർത്താവ് അത്തനാസിയായോട് തനിക്ക് സന്യാസിയാകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. വലിയ സന്തോഷത്തോടെ അത്തനാസിയ തൻ്റെ ഭർത്താവിന് സന്യാസിയാകാനുള്ള അനുവാദം നൽകി. തുടർന്ന് അദ്ദേഹം ഒരു സന്യാസാശ്രമത്തിൽ പ്രവേശിച്ചു. ഭർത്താവ് സന്യാസത്തിന് പോയതിനെ തുടർന്ന് അത്തനാസിയ തനിക്കുണ്ടായിരുന്ന ഭാരിച്ച സ്വത്തുക്കൾ വിറ്റ് തൻ്റെ വീട് ഒരു സന്യാസാശ്രമമാക്കി മാറ്റി. അവിടെ ഒരു സന്യാസിനിയായി അവൾ ജീവിച്ചു. മത്തിയാസ് എന്ന പുരോഹിതൻ ഈ സന്യാസാശ്രമത്തിൻ്റെ ആത്മീയ ഗുരുവായി. അത്തനാസിയായുടെ വിശുദ്ധ ജീവിതത്തിൽ ആകൃഷ്ടരായി നിരവധി യുവതികൾ അവളോടൊത്ത് താമസമാക്കി. ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി അത്തനാസിയ അവരുടെ സുപ്പീരിയറായി സേവനം ചെയ്തു. സുപ്പീരിയറായിരുന്നെങ്കിലും അവൾ എല്ലാവരോടും ഒരമ്മയുടെ വാത്സല്യത്തോടെ ഇടപെട്ടു. അവൾ മറ്റു സഹോദരിമാരിൽ ഏറ്റവും ചെറിയവളായി സ്വയം കരുതി. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണം എന്ന യേശുവചനം അവൾ എപ്പോഴും ഓർമ്മിച്ചു. ആടുകളുടെ രോമം കൊണ്ടുള്ള വില കുറഞ്ഞ വസ്ത്രമാണ് സിസ്റ്റർ അത്തനാസിയ ധരിച്ചിരുന്നത്. വളരെ കുറച്ചു മാത്രം ഉറങ്ങി. രാത്രി വൈകുവോളം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. പകൽ മുഴുവൻ മറ്റ് സഹോദരിമാരോടൊപ്പം അധ്വാനിച്ചു. മിക്ക ദിവസങ്ങളിലും വെള്ളവും അപ്പവും മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. അതും വളരെ കുറച്ച്. നൊയമ്പുകാലത്ത് വെള്ളം പോലും കുടിച്ചിരുന്നില്ല. വിശുദ്ധ യോഹന്നാൻ സ്ലിഹായോട് അത്തനാസിയായ്ക്ക് വലിയ വണക്കമായിരുന്നു. ഒരിക്കൽ ദിബബലിക്കിടെ വിശുദ്ധ യോഹന്നാൻ സ്ലിഹ ബലിപീഠത്തിൽ നിൽക്കുന്നതായി സിസ്റ്റർ അത്തനാസിയായ്ക്ക്
ഒരു ദർശനമുണ്ടാവുകയും ചെയ്തു. ഇക്കാലത്ത് ദൈവം അത്ഭുത രോഗശാന്തി വരം നൽകി അത്തനാസിയായെ അനുഗ്രഹിച്ചു. നിരവധി വർഷമായി പക്ഷാഘാതത്തെ തുടർന്ന് ക്ലേശിച്ചിരുന്ന ഒരു മനുഷ്യനെ അത്തനാസിയ അത്ഭുതകരമായി സുഖപ്പെടുത്തിയതോടെ സിസ്റ്റർ അത്തനാസിയായുടെ ഖ്യാതി വർദ്ധിച്ചു. സിസ്റ്റർ അത്തനാസിയായെ തേടി ആളുകൾ ഒഴുകിയെത്തി. തുടർന്ന് അത്തനാസിയ തന്റെ സന്യാസാശ്രമം ടിമിയായിലേക്ക് മാറ്റി. അവിടെയും ജനങ്ങൾ സിസ്റ്റർ അത്തനാസിയായെ തേടിയെത്തി. നിരവധി രോഗികളെ അവൾ സുഖപ്പെടുത്തി. ജനങ്ങളുടെ തിരക്ക് മൂലം ആശ്രമത്തിന്റെ നിശബ്ദതയും പ്രാർത്ഥനാജീവിതവും തടസ്സപ്പെടുന്നത് കണ്ട് സിസ്റ്റർ അത്തനാസിയ രണ്ട് സഹോദരിമാരോടൊപ്പം കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് ഒളിച്ചുപോയി. അവിടെ ഒരറയിൽ പ്രാർത്ഥന മാത്രമായി 7 വർഷം ചിലവഴിച്ചു. ഇക്കാലത്ത് അവൾ ചക്രവർത്തിനി തിയോഡോറായുടെ ഉപദേശകയുമായിരുന്നു. ഇക്കാലമത്രയും മറ്റ് കന്യാസ്ത്രീകൾ സിസ്റ്റർ അത്തനാസിയായോട് ടിമിയായിലേക്ക് തിരികെ വരാൻ അഭ്യർത്ഥിച്ചു. ഒടുവിൽ അവൾ അതിന് സമ്മതിച്ചു. ടിമിയായിൽ തിരിച്ചെത്തിയ സിസ്റ്റർ അത്തനാസിയ മരണം വരെ അവിടെ തന്നെ താമസിച്ചു. AD 860 ആഗസ്റ്റ് 14 തന്റെ നിത്യസമ്മാനത്തിന് യാത്രയായി. മരണത്തിന് 12 ദിവസത്തിന് മുൻപ് അവളുടെ ഓർമ്മയ്ക്കായി 40 ദിവസം ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് വിശുദ്ധ അത്തനാസിയ മറ്റ് സന്യാസിനികളോട് ഓർമ്മിപ്പിച്ചിരുന്നു. കന്യാസ്ത്രീകൾ അത് 9 ദിവസത്തേക്ക് ചുരുക്കി. ഒരു രാത്രി വിശുദ്ധ അത്തനാസിയ ഇവർക്ക് പ്രത്യക്ഷപ്പെട്ട് ഇവരെ ശകാരിക്കുകയും 40 ദിവസം അന്നദാനം നടത്താൻ പറഞ്ഞ് അപ്രത്യക്ഷയാവുകയും ചെയ്തു. ഈ അന്നദാനം 40 ദിവസം പൂർത്തിയായി കഴിഞ്ഞ അന്ന് ദിവ്യബലി സമയത്ത് ആ കോൺവെന്റിലെ 2 കന്യാസ്ത്രീകൾക്ക് ഒരു ദർശനമുണ്ടായി. വിശുദ്ധ അത്തനാസിയ സ്വർഗത്തിന്റെ കവാടത്തിൽ നിൽക്കുന്നതും 2 ദൈവദൂതന്മാർ അവളെ കുരിശോടുകൂടിയ കിരീടമണിയിക്കുന്നതും തുടർന്ന് സ്വർഗകവാടം തുറക്കപ്പെടുന്നതും വിശുദ്ധ അത്തനാസിയ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരുന്നു ആ ദർശനം. ഇങ്ങനെ നിരവധി അത്ഭുത സാക്ഷ്യങ്ങൾ വിശുദ്ധ അത്തനാസിയായുടെ ജീവചരിത്രത്തിൽ നാം വായിക്കുന്നു. വിശുദ്ധ അത്തനാസിയ രോഗികളെയും ദരിദ്രരെയും ഒരമ്മ മക്കളെ എന്ന പോലെ ചേർത്തു പിടിച്ചു. അവരുടെ വിശപ്പടക്കി, കണ്ണീരൊപ്പി രോഗശാന്തി നൽകി. രോഗികളെയും ദരിദ്രരെയും ഒരമ്മയെപ്പോൾ ചേർത്തണയ്ക്കാൻ കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ചൊരിയും. സ്നേഹത്തോടെ സെലസ്റ്റിൻ കുരിശിങ്കൽ.